എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. പലയിടങ്ങളിലും ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അതിതീവ്രമായിട്ട് മഴ പെയ്യുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി മേഖലയിലാണ്. പ്രത്യേകിച്ച് ഇവിടെ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്കമാലിയിൽ കനത്ത കാറ്റും മഴയിലുമൊക്കെ വളരെയധികം മരങ്ങൾ ഒടിഞ്ഞു വീണു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വീഡിയോയിലുള്ള ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. മാർക്കറ്റ് റോഡ്, അതായത് അങ്കമാലി മാർക്കറ്റ് റോഡ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. റോഡിലെ വെള്ളക്കെട്ട് മൂലം ഗതാഗതം പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കെട്ടിടത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണ് കാറുകൾക്കുൾപ്പെടെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലയിടങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. കൂടാതെ തിരുവനന്തപുരം താലൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുള്ള സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി എത്തിയിട്ടുണ്ട്. പലയിടങ്ങളിലും മഴ വീണ്ടും ശക്തമാവുകയാണ്. അതിതീവ്രമായിട്ടുള്ള ഇടിമിന്നൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇടിമിന്നലിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ശക്തമായിട്ടുള്ള മഴ ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ അങ്കമാലിയിലാണ്. അങ്കമാലിയിൽ വളരെ പെട്ടെന്ന് ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള മഴ ലഭിക്കുകയും അതിനുശേഷം വെള്ളക്കെട്ട് ഉണ്ടാവുകയും വലിയ രീതിയിലേക്ക്, അതായത് മുട്ടോളം വരെയോ ഒപ്പോ ഒക്കെ വെള്ളം എത്തുകയും അതിനുശേഷം ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്നാണ് ആ ഒരു മാർക്കറ്റ് റോഡ് പൂർണ്ണമായിട്ടും അടച്ചിടുന്ന രീതിയിലേക്ക് സാഹചര്യം ഉണ്ടായത്. ഈ പ്രദേശങ്ങളിൽ പലയിടങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഒരു മാർക്കറ്റ് റോഡ് ഭാഗത്ത് പലയിടങ്ങളും വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും.